കുട്ടികളുടെ ആവി അല്ലെങ്കിൽ നെബുലൈസേഷൻ എന്തിനാണ് ചെയ്യുന്നത്? നെബുലൈസേഷനെ കുറിച്ച് ഞാനൊന്ന് സംസാരിക്കാം. നമ്മുടെ കുട്ടികളുടെ ഒരു 2-3 ഇയേഴ്സ് ആവുന്നവരെ അവരുടെ കഫ് റിഫ്ലെക്സ് ഫുള്ളി ഫോംഡ് ആവില്ല. അപ്പോൾ ഇവർക്ക് കഫക്കെട്ട് വരുമ്പോഴത്തേക്കും ഇവരുടെ ഇവർക്ക് തുപ്പാൻ അറിയില്ല. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ആ ചുമച്ച് കഫം വിഴുങ്ങുകയോ അത് വയറ്റിൽ കൂടെ പോവുകയോ അല്ലെങ്കിൽ ഇത് ഛർദ്ദിക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കഫക്കെട്ടുള്ള സമയത്ത് നമുക്ക് ഈ ശ്വാസനാളികളുടെ ചെറിയൊരു നീർക്കെട്ടും അതുപോലെ ഒരു ചുരുക്കവും സംഭവിക്കുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതൊന്ന് മാറ്റാൻ വേണ്ടി നമുക്ക് ലങ്സിലേക്ക് ഡയറക്റ്റ് എത്തുന്ന ഒരു മെഡിക്കേഷൻ ഡെലിവർ ചെയ്യുന്ന ഒരു ഫോം ഓഫ് മെഡിക്കേഷൻ ആണ് നെബുലൈസേഷൻ. അപ്പോൾ ഈ നെബുലൈസേഷൻ ചെയ്യുമ്പോൾ അതിന് യൂസ് ചെയ്യുന്ന മെഡിസിൻസ് അതിനകത്തുള്ള കണ്ടന്റ് നമ്മുടെ ഈ ശ്വാസകോശത്തിന്റെ ചുരുക്കം മാറ്റാനും ഈ നീർക്കെട്ട് കുറയ്ക്കാനും ഒക്കെ സഹായമാകുന്നു. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് നെബുലൈസേഷൻ അഡ്വൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തികച്ചും സേഫ് ആണ്. ലങ്സിലേക്ക് ഡയറക്റ്റ് മരുന്നുകൾ എത്തുന്നതുകൊണ്ട് സൈഡ് എഫക്ട്സും കുറവാണ്. അതുകൊണ്ട് നമുക്കിത് സേഫായിട്ട് യൂസ് ചെയ്യാം.